അപ്പം ഇറച്ചിക്കറി വെക്കാനായിട്ട് ഞാനിവിടെ ഇറച്ചി കഴുകി എടുക്കുകയാണ്. ഇറച്ചി നല്ലോണം അത് തിരുമ്മി കഴുകി ഇതിൻ്റെ ചോരൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. ഇതിൽ ചോരക്കട്ടെ ഒന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയില്ല, നല്ല തുണ്ടൻ കഷ്ണങ്ങളും അതിക്ക് പറ്റിയ എല്ലാം കൂടി നല്ല ഇതിലുള്ളൊരു ഇറച്ചിയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ ഇറച്ചിക്ക്. അപ്പോൾ നമ്മളിത് നല്ലപോലെ അത് കഴുകി എടുക്കുക കേട്ടോ. കഴുകി വാരി നല്ലോണം ഓക്കെള്ളം പറഞ്ഞേ എന്നിട്ട് നമ്മൾ ഇതിടുക. ഇവിടെ കുറച്ച് ഇറച്ചിക്കറി വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഇറച്ചി കുക്കർക്ക് ഇടാൻ പോവുകയാണ്. നല്ലോണം കഴുകി നന്നാക്കിയ ഇറച്ചിയാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇടട്ടെ. പൊടികൾ ഇടാൻ പോവുകയാണ്. ഏതൊക്കെ പൊടി ഇടണം എന്ന് വിചാരിച്ചാൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, 1 സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കേട്ടോ. നമ്മൾ പച്ചമുളക് ഇട്ട് കുറച്ച് ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ട്, ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. അതിനുള്ള പാകത്തിന് നമ്മൾ ഉപ്പ് ചേർക്കുക. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. കുറച്ച് ഓക്കെ മതി. സപ്പുമോളാണ് ഇന്നത്തെ കുക്ക്, അപ്പം സപ്പുമോൾ ഇടുകയാണ്. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ മസാലപ്പൊടികളും പിന്നെ നമ്മൾ ചേർത്ത ആ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ പച്ചമുളക്, ഇതൊക്കെ നല്ലോണം അങ്ങോട്ട് എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ നമ്മളങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ സപ്പുമോൾ ഇളക്കുന്നുണ്ട്, നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അവളെല്ലാ മസിലും ഇട്ട് അവളെ ഇറച്ചി ഇളക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആദ്യമായിട്ട് ഇങ്ങനെ എടുത്ത് വരികയല്ലേ, പഠിക്കുകയാണേ. അവൾ ഉമ്മച്ചിൻ്റെ കണ്ട് പഠിക്കുകയാണ്. ഇപ്പോൾ നന്നാക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അവൾ വെച്ചാലൊക്കെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലേറെ ടേസ്റ്റ് ഉണ്ട് അവൾ വെച്ചിട്ട്. അപ്പോൾ ഈ ഇറച്ചിക്കറി എങ്ങനെയുണ്ട് എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് അംഗനവാടി ഒഴിവുള്ളത് കൊണ്ട് ഇതിൻ്റെ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിന്ന് ബെഡ്ഷീറ്റുകളും എൻ്റെ ചപ്പൂൻ്റെ ബെഡ്ഷീറ്റ്, പുതപ്പ്, ഇതൊക്കെ നല്ല മണ്ണല്ല സോപ്പും പൊടിയിലിട്ട് നല്ല പോലെ ഉരച്ച് തിരുമ്പി കഴുകി ഒലുമ്പി പിഴിഞ്ഞ് തോരട്ടിട്ടാണ് വിരിച്ചിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി സപ്പുമോളാണ് ഈ കറികൾ റെഡിയാക്കുന്നത്. നമുക്കൊന്ന് നോക്കാം ടേസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പം നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഗ്രേവി വേണം കേട്ടോ, കാരണം ഞങ്ങൾക്ക് തേങ്ങാച്ചോറാണിന്ന്. അതിലേക്ക് കുറച്ചൊക്കെ ഗ്രേവി ചാറ് ഉണ്ടായാലല്ലേ നമുക്ക് ചാറ് കറി ഒഴിക്കാൻ പറ്റുള്ളൂ. മതി. അപ്പം നമ്മൾ പാകത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ആ മസാലകളൊക്കെ അതിൽ ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഗ്യാസ്മലാണ് കേട്ടോ വെക്കുന്നത്, ഇന്ന് അടുപ്പത്തല്ല. ഇന്ന് പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് കുറേ പണിയുണ്ട്. ജനലൊക്കെ ഒന്ന് തോത്തിയെടുക്കാണ്ട്. ഇന്ന് ഒഴിവ് ദിവസമല്ലേ, ഞായറാഴ്ച ഒരു വഴിക്ക് പോവാണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാനൊക്കെ ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഇന്ന് കുക്കറിൽ ഗ്യാസ്മലാണ് ഇന്നത്തെ ഭക്ഷണം ഉണ്ടാക്കൽ. അടക്കുകയാണ്. ഇനി അടുപ്പത്തേക്ക് വെക്കാൻ കൊണ്ടുപോകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ ഗ്യാസ് കത്തിച്ചു അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഇറച്ചി. ഇനി അത് അവിടെ കടന്നാണ് വേവട്ടെ. അതുവരെ നമ്മൾ മറ്റുള്ള പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാച്ചോറ്റക്കുള്ള ഈ നാളികേരം അവിടെ പൊളിച്ചിട്ട് വരാം. കത്തിയാണ്, മറ്റേ ആ പാര ഇവിടെ ഇല്ല കേട്ടോ, അത് വാങ്ങാം നമുക്ക്. അല്ലാതെ ഇപ്പോൾ ഇത് ശരിയാവില്ല. കുറേ ആയിപ്പോൾ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ മറക്കുകയാണ്. അതിനിപ്പോൾ ഒരാന വാങ്ങണ പൈസയൊന്നുമില്ലല്ലോ.
അല്ല ഇത് എന്നും ഞാനത് ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോഴാണ് ഓർക്കാറ്. കഴിയണത് അപ്പം തേങ്ങ പൊളി ഇവിടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പൊട്ടിച്ചിട്ട് സാപ്പുമോക്ക് ഇതിൻ്റെ വെള്ളം കൊടുക്കുകയാണ്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നാളികേരത്തിൻ്റെ വെള്ളം. കുറേ തേങ്ങ അറിയും കുറേ നാളികേരം പറയും. നിങ്ങളാണ് ക്ഷമിച്ചോളി. ഓള് പിന്നെ എന്ത് കിട്ടുകയാണെങ്കിലും ഓള് വായിക്ക് വെക്കണമെങ്കിലും മെച്ചിയും കൂടെ കഴിക്കണം കേട്ടോ. അത് ഓളൊരാഗ്രഹമാണ്. ഒരു സാധനം ഒറ്റക്ക് കഴിക്കൂല. ഞാൻ പിന്നെ അതിമ കെട്ടിമറിയണം. എത്ര സമയമില്ലെങ്കിലും ഞാനത് കഴിക്കണം. ഓൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ഒരു തുള്ളി മുപ്പത്തി കുടിച്ചിട്ട് ബാക്കി എനിക്ക് തന്നിക്കണം. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടം നാളികേരത്തിൻ്റെ വെള്ളം ഉണ്ടെന്ന് അവളെ പൂതി. അത് അത്രമാത്രമാണ് അതിൻ്റെ. അൽഹംദുലില്ലാ അങ്ങനെ പോകണം. അപ്പോൾ കണ്ടങ്ങൾ നല്ല നാളികേരമാണ് ഇത്. നമ്മളെ തെങ്ങുമ്മ തന്നെ ഉണ്ടായ നാളികേരമാണ് കേട്ടോ. നല്ല കയമ്പുണ്ട്, സൂപ്പറാണ്. പക്ഷേ ഈ തെങ്ങിനുള്ള കേടെന്താണെന്നറിയാം. നിങ്ങളെല്ലാവരും കമൻറ്റിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഈ തെങ്ങ് കേട് വന്നാൽ തൂമ്പ് കേട് വന്ന് പോയാൽ, ഈ തെങ്ങ് പറ്റ കേട് വന്നു നല്ലോണം കായ്ക്കണ തെങ്ങായിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. എനിക്കറിയായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ നാളികേരം തേങ്ങാച്ചോറ്റിക്കല് ചിരകി എടുക്കട്ടെ. കറണ്ട് പോയിരുന്നു, ഇപ്പോൾ കറണ്ട് വന്നിക്കണ്. ഇപ്പോൾ വെളിച്ചമൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ കുറേ വട്ടം വെളിച്ചമൊക്കെ വേണേ. അപ്പോഴാണ് ക്ലിയർ ഉണ്ടാവുക. ഇവിടെ നമ്മളെ ഫോണാണെങ്കിൽ പൊട്ട ഫോണാണ്. അത്ര വലിയൊരു നല്ല ഫോണൊന്നുമല്ല, ഓപ്പോൻ്റെ പഴയ ഫോണാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നത് ക്ഷമിച്ചോളേ. നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ തേങ്ങാച്ചോറ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നാളികേരം നമ്മൾ കൂട്ടിയിട്ടില്ലെങ്കിലും തേങ്ങാച്ചോറ്റിക്ക് നല്ലോണം നാളികേരം വേണം. പിന്നെ ചെറിയ ഉള്ളി വേണം. പിന്നെ ഉലുവ അതൊക്കെ ഇട്ട് നല്ലോണം വെച്ചാലുള്ളൂ തേങ്ങാച്ചോറും ആവുക. അല്ലെങ്കിൽ ടേസ്റ്റ് കുറവുണ്ടാവും. വേണ്ടത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം ഞാൻ ഇത് നന്നായിട്ട് നല്ലപോലെ ചിരകി എടുത്തിട്ടുണ്ട് വരെ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മളെ ഇറച്ചിക്ക് ഇവിടെ 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനതുകൊണ്ട് ഓഫ് ചെയ്തിട്ടാണ്. ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഞാൻ ഇവിടെ നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 5-8 പോണ ചെറിയ ഉള്ളി, അതായത് ചുമന്ന ഉള്ളി ഞാനിവിടെ തോലി കളയാനായിട്ട് നിൽക്കുകയാണ്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡി ആക്കട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 5-8 പോണ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായി അങ്ങോട്ട് അരിയണം. അത് എങ്ങനെ അരിഞ്ഞാലും അത് അരിഞ്ഞ് ചോറിൽ ആവുക കുഴപ്പമില്ല. അവനാൻ ഇഷ്ടമല്ല അത്ര ചെറിയ ഉള്ളിയും നാളികേരമൊക്കെ എടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മുറി നാളികേരം, ഒരു 5-8 പോണ ചെറിയ ഉള്ളി. ഞാനും സപ്പമോളും അല്ലേ ഉള്ളൂ. എന്നാലും അതിൻ്റെ പാലൊക്കെ തേങ്ങൻ്റെ പാലൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അവനാണ് ഇഷ്ടമുള്ള അത്ര എടുക്കുക, ഉള്ളതുകൊണ്ട് ഉണ്ടാക്കാം. എന്നാലും രസമാണ്. നമുക്ക് ഇല്ല പോലെ വെക്കാം. നന്നാക്കി വെക്കണമെങ്കിൽ ഇപ്പോൾ വിരുന്നാലും ഇപ്പോൾ ഇവിടെ വരുന്നില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇറച്ചിൻ്റെ വിസിൽ എന്ന് പറഞ്ഞാൽ 5 വരാം 6 വരാം ഒതുങ്ങി നല്ലോണം വെന്താലുള്ളൂ ഇറച്ചി രസം. അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബർ പന്ത് പോലെ തെറിച്ച്. അപ്പോൾ നമ്മൾ ഒരു 6 വിസിലോട് വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവി പോയിട്ടാണ് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളി നാളികേരമൊക്കെ നമ്മൾ റെഡിയാക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും വിശേഷങ്ങളും എന്താണ് കമൻറ്റിൽ അറിയിക്കും. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റുകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിച്ചോളേ. എന്തുണ്ടെങ്കിലും നിങ്ങൾ എഴുതിക്കോളൂ കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എല്ലാവരും എന്നോട് പറയുന്നുണ്ടില്ല ഞങ്ങൾ അങ്ങനെ കണ്ടു, ഇത് കണ്ടു, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ വേണം. ഞാൻ തരുന്നുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുള്ളൂ. കുഴപ്പമില്ല, അൽഹംദുലില്ല. ഇനി നിങ്ങളെൻ്റെ കൂടെ വേണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തോളൂ. എല്ലാവർക്കും കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരികളോടും അയൽവാസികളോടൊക്കെ ഒന്ന് അറിയിച്ചിട്ട് നമ്മളെ എല്ലാവരും ഒന്ന് സഹകരിക്കും. അപ്പോൾ ഇനി നമ്മൾ അരി എടുത്തിട്ട് കഴിയട്ടെ കേട്ടോ. 2 നാഴി അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം ഉലുവ സപ്പുമോക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും ടേസ്റ്റിന് ഇട്ടിക്കിടും. കുഴപ്പമില്ല, അവൾ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ തേങ്ങാച്ചോറ്റക്ക് നല്ല കോമ്പിനേഷൻ എന്താണെന്ന് അറിയുന്നത് ചിക്കൻ കറി അല്ല കേട്ടോ. അത് നല്ല ബീഫ് തന്നെയാണ്. അതാണ് തേങ്ങാച്ചോറ്റക്ക് പറഞ്ഞത്. അപ്പോൾ ഓരോ പപ്പടം ഉണ്ടായാൽ ഭയങ്കര അടിപൊളിയായി. അതൊരു രസം വേറെ തന്നെയാണ്. അപ്പം നമുക്ക് പപ്പടം വെച്ചാൽ ഇത് തേങ്ങാച്ചോറും വെക്കാം. ഇന്നത്തെ ഒഴിവ് ദിവസം കലക്കാൻ കേട്ടോ. അപ്പം നിങ്ങളൊന്നുകൊണ്ട് ഉണ്ടാക്കി വെക്കോണേ മക്കളെ. ഒഴിവ് ദിവസങ്ങളിൽ ഇങ്ങനെ കൃത്യമായിട്ട് ജോലി വീട്ടിൽ സ്ത്രീകൾ ജോലിക്കാർ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ചൂടോട് കൂടി മക്കളൊക്കെ ഇന്ന് കഴിക്കുമ്പോൾ അത് വേറൊരു രസം. അതെല്ലാം നമുക്ക് നമുക്ക് കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതിനൊക്കെ പോകില്ല. ഇങ്ങനെ നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സാധനം വെച്ചുണ്ടാക്കിയാൽ മതി. എന്നാലും രസമാണ്. എല്ലാവരും ഒരുമിച്ച് ഒരു ഇത്തിരി സാധനം ഉള്ളെങ്കിൽ ഒരുമിച്ച് വട്ടത്തിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. ഉപ്പും മുളകും പാകമായാൽ അതെല്ലാം രസം തന്നെയാണ്. പിന്നെ ചിലത് ഒരു കൈപ്പുണ്യം കൊണ്ട് ഒരു രസം അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്കിത് വെക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ നല്ലപോലെ വരച്ച് കഴുകിയിട്ടിട്ടുണ്ട്. റേഷൻ കടയിൽ അരിയാണ്. നല്ലോണം കഴുകി അതിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാച്ചോറ്റിൽ ഒരു കല്ല് വെച്ചാൽ പിന്നെ നമുക്ക് തേങ്ങാച്ചോറിൻ്റെ ഒരു രസം തന്നെയാണ് പോകും. പിന്നെ നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ നല്ലോണം കഴുകി അരിച്ച് എന്നിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അരി കഴുകി അരിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ കൊടുത്തപ്പോൾ നമ്മളെ വീഡിയോ നിർത്തി വെച്ചതായിരുന്നു. ഇനി നമുക്ക് കുക്കറിക്കിട്ട അരി ഉലുവിക്ക് ഈ ഉള്ളി നാളികേരം ചിരകിയതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകമാകണം കേട്ടോ. മുന്നിക്കും നിൽക്കാൻ പാടില്ല, ബാക്കൊക്കെ നിൽക്കാൻ പാടില്ല. ഉപ്പ് ആ അളവിലായാൽ നല്ല ടേസ്റ്റാണ് തേങ്ങാച്ചോറിന്. അതേപോലെ വേവും പാകമായാൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പാകത്തിന് ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കൈ കൊണ്ടാണ് ഇളക്കേണ്ടത്. പക്ഷേ എനിക്ക് കൈ കൊണ്ട് ഇളക്കുമ്പോൾ ഒരു സുഖം കിട്ടൂലേ. അതുകൊണ്ട് ഞാൻ നല്ലോണം തവി വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഇളക്കണം. ഉമ്മയാക്കിക്കോളി. അപ്പോൾ നല്ലപോലെ എന്നിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് പാകം നോക്കണം. ചിലവർ തേങ്ങാച്ചോറ് വെക്കുമ്പം പട്ട ഇടും കേട്ടോ, കറുകപ്പട്ടല്ലേ അതിടും. ചിലവർ പെരിഞ്ചീരകം ഇടും. നമുക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. നമ്മൾ സാധാരണ നാളികേരം ഉള്ളി മാത്രമേ ഇടലുള്ളൂ. ഇപ്പോൾ കുറച്ച് കുറവായപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കും. ഇനി പാകാണേ. ഇനി നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാണേ. കുക്കറിൻ്റെ അടുപ്പത്ത് വെക്കാതെ ഇനി ഇതിവിടെ കിടന്നാണ്ട് വേവട്ടെ. അപ്പം നമുക്ക് അതുവരെ വേറെ മറ്റുള്ള പണികളൊക്കെ ചെയ്യാം. ഇറച്ചി ഒന്ന് നോക്കട്ടെ കേട്ടോ എന്താണ് അവസ്ഥ എന്ന്. അപ്പം ഞാൻ ഇവിടെ ഈ പാത്രം ഒന്ന് കഴുകിയിട്ട് കുറച്ച് പാത്രം കഴുകാണ്. അപ്പം അതൊന്ന് കഴുകിയെടുത്തിട്ട് കേട്ടോ. പാത്രം അപ്പോൾ അവിടെ ചിണ്ടൊക്കെ കഴുകിയിട്ടുണ്ട്.
അപ്പം നമ്മൾ പപ്പടം പൊരിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പപ്പടം പൊരിച്ചിട്ട് വരാം. ചട്ടി ചൂടാവട്ടെ കേട്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മളിവിടെ അക്കിലെ പപ്പടം പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത് പിന്നെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ടോ അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി അത് ചുവപ്പ് കളറാവട്ടെ കേട്ടോ. കളറൊക്കെ ഒന്ന് വ്യത്യാസമാവട്ടെ. ഒരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്ക് പിന്നെ ബാക്കിയുള്ളത് നോക്കാം. അപ്പം നമ്മൾ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലൻ്റെ പൊടി കേട്ടോ. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചക്കമുളക് ആയതുകൊണ്ട് കുറച്ച് പതുക്കെയാണ് കേട്ടോ. നിങ്ങളാ ക്ഷമിച്ചോളൂ, ആദ്യമായിട്ടല്ലേ. ഓലൊക്കെ എടുത്ത് പഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പം നിങ്ങളാ ക്ഷമിച്ചോളൂ കേട്ടോ. മക്കളുടെ ചെറിയ മക്കളല്ലേ. ഇനി അടുത്ത് അത് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളർ വരണേ. അതിൻ്റെ നല്ല പച്ചമണം ഒക്കെ പോകണം. തപ്പ് പറഞ്ഞതാണ് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. പച്ചമണം മാറി കിട്ടുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ മാറ്റി വെച്ച ബീഫ് ഉണ്ടല്ലോ, അതായത് ഈ ഇറച്ചിക്കറി വെള്ളത്തോടൊക്കെ തന്നെ ഈ ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക. സപ്പൂന് കഴിയില്ല കേട്ടോ. ഞാൻ കഴിയുന്നുണ്ട്. സപ്പുമോൾ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. ഏതായാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളവും അതിൻ്റെ കറി കേട്ടോ, കറിയും ബീഫും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി നമ്മൾ ഈ ബീഫിക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതലായിക്കോട്ടെ. ഞാൻ ഈ കരിവേപ്പിൻ്റെ ഇല മുകളിലാണ്, ഉയരത്തിലാണ്. അപ്പം ഞാൻ താഴെ ഉള്ളത് പറിച്ചതാണ്, ചെറിയ ഇലയാണ്. കരിവേപ്പില കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കറി വേണമെങ്കിൽ നമ്മൾ ആ വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കറി വേണമെങ്കിൽ അതിൽ കിടന്നോട്ടെ കേട്ടോ. കറി ഇല്ലാതെ ഗ്രേവി ആയി നിൽക്കണവർ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ അത്യാവശ്യത്തിന് കറിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത് കൂടുതലായിട്ടൊന്നും വറ്റിച്ചെടുക്കണില്ല. അപ്പോൾ ഒരു 3 മിനിറ്റ് നമ്മളിതൊന്ന് മൂടി വെക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് തുറന്ന് നോക്കട്ടെ എന്തായിന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒക്കെ പാകത്തിനായിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒതുങ്ങി വേവണേ. വേറെ വേറെ നിൽക്കുന്ന ചോറ് ഇഷ്ടമല്ല. അതുകൊണ്ട് പാകത്തിനില്ല വേവായി കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കണ്ടോ, അടിയിലൊന്നും പറ്റിയിട്ടില്ല. നല്ല ചോറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടോട് കൂടി സെർവ് ചെയ്യാൻ പോവാണ്. റേഷൻ കടയത്തെ അരിയാണ് ഇതിനൊക്കെ നല്ലത്. നല്ല മഴ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. സൂപ്പർ ആയിക്കണ. ഉപ്പും വെള്ളവും ഒക്കെ പാകമായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട വേവും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 3 മിനിറ്റോ 5 മിനിറ്റോ നമുക്ക് പാകത്തിന് കിട്ടുന്നത് വരെ നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഉണ്ടോ ഗ്രേവിയൊക്കെ പാകമാണ്. ഈ കറി വേണം തേങ്ങാച്ചോറായതുകൊണ്ട്. അപ്പം ഇനി നമ്മളിത് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇനി പപ്പടം കൂടി ഇടട്ടെ. അപ്പം നമ്മളിവിടെ കുറച്ച് നാരങ്ങാച്ചാറും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പപ്പടം ഉണ്ട്. ഈ ബീഫ് കറിയും കൂട്ടിയിട്ട് ഈ തേങ്ങാച്ചോറ് നല്ലോണം കുഴച്ചിട്ട് ഒരു പപ്പടത്തിൻ്റെ പൊട്ടി എടുത്തിട്ട് നല്ലപോലെ കുഴക്കുക. ആവി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ചോറിന്ന്. നല്ല ടേസ്റ്റാണ്. ഒതുങ്ങി വെന്ത ചോറാണ്. കുറച്ച് നാരങ്ങാച്ചാറ് തൊട്ടിട്ട് ഒരു ബീഫിൻ്റെ കഷ്ണം എടുത്തിട്ട്, ബീഫ് കണ്ടോ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൂടാണ്, അത് കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പെരും ചൂടേ, ഊതി തിന്നാനും പാടില്ലല്ലോ. അപ്പം നല്ലോണം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പിടിച്ചിട്ട് ഒന്നും പറയാമല്ലോ കേട്ടോ. സപ്പുമോളെ ഇറച്ചിക്കറി, ബീഫ് കറി അടിപൊളിയാണ്. എല്ലാം കറക്റ്റായിട്ട് ഇട്ട് വന്നിട്ടുണ്ട്. സൂപ്പറാണേ. ഞാൻ വെക്കണതിലേറെ ടേസ്റ്റ് ഉണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഇനി ഒരുവിധം കറികളൊക്കെ ഇപ്പോൾ തന്നെ വെക്കട്ടെ അല്ലേ. സൂപ്പറാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ. ഇനി കാണുന്നത് വരെ ടാറ്റാ, ബൈ.